നമസ്കാരം, താങ്കൾക്ക് സുഖമെന്ന് കരുതുന്നു. ഞാൻ രത്ന, എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഇത് ഒരു ഹോം ഇംപ്രൂവ്മെൻറ്റ് സെഗ്മെൻ്റ് ആണ്. ഈ സെഗ്മെൻറ്റിൽ ഞാൻ വീട്ടിനകത്ത് ഊഞ്ഞാൽ എങ്ങനെയാണ് കെട്ടിയതെന്ന് കാണിക്കാം. ഇത് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ തുടർന്ന് കാണുക. ഓണത്തിന് ഞാൻ രണ്ട് വീഡിയോസ് അപ്ലോഡ് ചെയ്തിരുന്നു. അതിൽ എൻ്റെ മക്കൾ ഒരു ഊഞ്ഞാലിലിരിക്കുന്നത് കാണിച്ചിരുന്നു. ആ വീഡിയോസ് കണ്ടിട്ടില്ലെങ്കിൽ ഞാനത് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലിടാം. അന്നത് സമയക്കുറവ് മൂലം വൃത്തിയായിട്ട് ചെയ്യാൻ പറ്റിയില്ല. അതെന്തായാലും നന്നായി, കാരണം എനിക്ക് ഇപ്പോൾ ഈ വീഡിയോ എടുക്കാൻ പറ്റി. ഇതിൻ്റെ മെയിൻ ഫ്രെയിം ഒരു വർക്കൗട്ട് പുള്ളപ്പ് ബാറാണ്. ഇത് ഹസ്ബൻഡ് ആമസോണിൽ നിന്ന് $35 മേടിച്ചതാണ്. ഞാൻ അമേരിക്കയിലാണ്. ഇവിടുത്തെ വാതിലുകൾക്ക് ഇതുപോലത്തെ ട്രിമ്മുണ്ട്. ഈ ട്രിമ്മിൽ ക്ലിപ്പ് ചെയ്യാൻ പാകത്തിനാണ് ഈ ബാറ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. 33 ഇഞ്ച് വരെ വീതിയുള്ള വാതിലിൽ ഇത് ഘടിപ്പിക്കാൻ പറ്റും. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലിടാം. പുള്ള ബാറും ഞാൻ കാണിക്കാം. ഇത് ഓൾറെഡി വീട്ടിലുണ്ടെങ്കിൽ പിന്നെ ആകെ വേണ്ടത് ഒരു പലകയും കയറുമാണ്. ഇതാ പലക. ഈ പലക ആവശ്യമുള്ള നീളത്തിന് കട്ട് ചെയ്ത് 4 കോർണറിലും ഹോൾ ഡ്രിൽ ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ പലക റെഡിയാണ്. ഇത് വേണമെങ്കിൽ പെയിൻറ്റ് ചെയ്യാം. എനിക്കിതിൻ്റെ വുഡ് പാറ്റേൺ ഇഷ്ടമായതുകൊണ്ട് ഞാനിത് പെയിൻറ്റ് ചെയ്യുന്നില്ല. ഇനി നമുക്ക് കയർ കെട്ടാം. ആവശ്യത്തിനുള്ള കയർ ഞാൻ ഓൾറെഡി കട്ട് ചെയ്ത് അറ്റം ഒരുക്കിയിട്ടുണ്ട്. പിന്നെ ഊഞ്ഞാലാടുമ്പോൾ ശബ്ദം ഉണ്ടാക്കാതിരിക്കാൻ ഇത് കെട്ടുന്നിടത്ത് മെഴുക് കൊണ്ട് വരച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കയർ കെട്ടാം. ഊഞ്ഞാല് റെഡിയാണ്. ഇനി വേണമെങ്കിൽ ഏതെങ്കിലും പൂക്കൾ കൊണ്ട് നമുക്ക് അലങ്കരിക്കാം. ഇതിട്ടത് മുതൽ എൻ്റെ മക്കൾക്ക് ഊഞ്ഞാല് മതി, സെൽഫോണൊന്നും വേണ്ട. അതുകൊണ്ട് ഈ ഊഞ്ഞാല് ഞാൻ വളരെ സാറ്റിസ്ഫൈഡ് ആണ്. ഊഞ്ഞാല് ഉപയോഗിക്കാത്തപ്പോൾ വേണമെങ്കിൽ മടക്ക് മുകളിൽ ഹാൻഡിലിൽ വെക്കാം. ഈ വാറിന് 300 പൗണ്ട്സ് അല്ലെങ്കിൽ 136 കിലോ വരെ താങ്ങാൻ ശേഷിയുണ്ട്. അപ്പോൾ നമ്മൾ മുതിർന്നവർക്കും ഉപയോഗിക്കാം. വീടിൻ്റെ പുറത്ത് ഒരു മരമുണ്ടെങ്കിൽ അതാണ് ഏറ്റവും ബെസ്റ്റ്. ഇനി നിങ്ങളും എന്നെ പോലെ തണുപ്പ് കാരണം വീടിന് പുറത്തുള്ള ഊഞ്ഞാൽ ആസ്വദിക്കാൻ പറ്റുന്നില്ല എങ്കിൽ വീടിനകത്ത് ഒരു ഊഞ്ഞാലുള്ളത് നല്ലതാണ്. ഈ ഊഞ്ഞാൽ താങ്കളുടെ വീട്ടിൽ ചെയ്യാൻ പറ്റുമെങ്കിൽ തീർച്ചയായും ചെയ്യും. അപ്പോൾ ഇന്നത്തെ സെഗ്മെൻറ്റ് ഇവിടെ തീരുന്നു. നിങ്ങൾക്കിത് ഉപകാരപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി വേറെ ഒരു സെഗ്മെൻറ്റിൽ കാണുന്നത് വരെ ടേക്ക് കെയർ, സ്റ്റേ ഹെൽത്തി, സ്റ്റേ പോസിറ്റീവ്. ഹാവ് എ ഗുഡ് ഡേ. Or a good night. Bye.